Assalamu alaikum. Welcome to Anshizy Paradise. So friends, വന്നുള്ളത് സർപ്രൈസിങ് വീഡിയോ ആയിട്ടാണ്. അതായത് ഞാൻ ഇന്ന് വളരെയധികം ഹാപ്പിയാണ്. പാപ്പ ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ കുറച്ച് പാർസൽ ഐറ്റംസ് ഒക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ വിട്ടുള്ള ഒരു സർപ്രൈസിങ് പാർസൽ ഐറ്റം ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. സോ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്ത് ഫുൾ ആയിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. നമ്മൾ ചാനൽ പുതുതായിട്ട് വാച്ച് ചെയ്യണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യാൻ മറക്കാതെ ഇപ്പോൾ തന്നെ ലൈക്കും ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലും കൂടെ ഫോളോ ചെയ്യണം കേട്ടോ. ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. സോ അതിൽ കയറിയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. സോ വാച്ച് ആൻഡ് എൻജോയ്. സോ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഐറ്റം. ഞാൻ ഇത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഗായ്സ്, നിങ്ങൾക്ക് ഇതിൻ്റെ ടയർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്താണ് ഐറ്റം എന്ന്. യെസ് ഗായ്സ്, ഇതൊരു സൈക്കിളാണ്. ഇത് സൗദി റിയാൽ എന്ന് പറഞ്ഞാൽ ഒരു 900 സംതിങ് ആണ്. പ്ലസ് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷിപ്പിംഗ് ചാർജ് 300 കൂടെ ഉണ്ടാവും. സോ നമ്മളെ ഇന്ത്യൻ റുപ്പി നോക്കുകയാണെങ്കിൽ 25,000 അടുത്തൊക്കെയാണ്. എന്നാലും ഗൈസ് കുറച്ചൊക്കെ കോസ്റ്റ്ലി ആണെങ്കിലും നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ ഒരുപാട് ആക്സറീസുകൾ ഇനിയും വരാനുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഗിയർ വെച്ചിട്ട് നമുക്കിത് ഓടിക്കാം. ഇതിൻ്റെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളും ഇനിയും നമുക്ക് വരാനുണ്ട്. ഇപ്പം നമുക്ക് കിട്ടിയ പാർട്സ് വെച്ചിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് ഓടിക്കുന്നത് കേട്ടോ. സോ ഗൈസ്, ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ സൈക്കിൾ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ടേക്ക് കെയർ, ബി സേഫ്, ബൈ.